We'll continue from where we have left out yesterday. So, do you remember what was the last topic that we were discussing? There, another. നമ്മൾ എന്തിനെ പറ്റി ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നില്ല. Can anyone remember? Tangential cam. Tangent cam operating a roller follower. Roller. Yeah. So we went through the basic concept and what are the different aspects or the notations and symbols that we are required for the analysis of such special contour cams. And within that special contour cam, we were discussing particularly about a numerical. So in general, the numericals may come asking or requiring you to find out different velocities and accelerations of the follower. ഇതെന്താണ് റോളർ ഫോളോവർ ആണ്, വേറെ ഫോളോവർ ഇത് ഈ ടാൻജന്റ് ക്യാംസിന് നൈഫ് എഡ്ജ് ഫോളോവറോ അല്ലെങ്കിൽ ഫ്ലാറ്റ് ഫേസ്ഡ് ഫോളോവറോ അങ്ങനത്തെ ഒരു കണ്ടീഷൻ തരില്ല. ദിസ് ഈസ് പ്യൂർലി ടാൻജന്റ് ക്യാം വിത്ത് റോളർ ഫോളോവർ. സോ യു വിൽ ബി റിക്വയർഡ് ടു ഫൈൻഡ് ഔട്ട് ഡിഫറെന്റ് ആക്സലറേഷൻസ് ആൻഡ് വെലോസിറ്റീസ് വിത്തിൻ ദ മൂവ്മെന്റ് റേഞ്ച് ഓഫ് ദിസ് ഫോളോവർ. ആ മൂവ്മെന്റ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ടൈപ്സിൽ വരാം. യു മേ ബി ആസ്ക്ഡ് ടു ഫൈൻഡ് ഔട്ട് ദി ആക്സലറേഷൻ ഓഫ് ദ ഫോളോവർ ഓർ ദി വെലോസിറ്റി ഓഫ് ദ ഫോളോവർ ഓർ മാക്സിമം വെലോസിറ്റി ഓഫ് ദി ഫോളോവർ at the beginning of the uplifting, at the beginning of the stroke, angana parayam allengi idile ee particular question il parayna vara you are asked to find out the acceleration of the follower at the point where the flank merges with the nose. Flank and nose um kodi merge cheyina point ividana, that means it is at the end of the flank. Flank inde end il roller nikkumbulla maximum acceleration aanu ingode choichirikkunnu. മറ്റൊരു കാര്യം ചോദിച്ചിട്ടില്ല, ഫൈൻഡ് ഔട്ട് ദി ആക്സിലറേഷൻ അറ്റ് ദി അപെക്സ് ഓഫ് ദി സർക്കുലർ നോസ്. വെൻ ദ ഫോളോവർ ഈസ് അറ്റ് ദി അപെക്സ് ഓഫ് ദി സർക്കുലർ നോസ്, സർക്കുലർ നോസ് ഇതാണ് അതിന്റെ അപെക്സ് എന്ന് പറഞ്ഞാൽ ഈ റീജൻ ആണ് അല്ലെ. അപെക്സ് എന്ന് പറഞ്ഞാൽ ടോപ്പ് പോയിന്റ് എന്നാണ്, ഒരു കോണിലാണ് അപെക്സ് ഉണ്ടാവും അല്ലെ. കോണിൽ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന, പുറത്തേക്ക് നിൽക്കുന്ന ആ വെർട്ടെക്സ് അല്ലെങ്കിൽ ആ കോർണർ പോയിന്റ് ആണ് നമ്മൾ അപെക്സ് എന്ന് പറഞ്ഞത്. സോ യു ആർ ആസ്ക്ഡ് ടു ഫൈൻഡ് ഔട്ട് ആക്സിലറേഷൻ ഓഫ് ദി ഫോളോവർ അറ്റ് ദി അപെക്സ് ഓഫ് ദ നോസ് സർക്കിൾ. സോ fundamentally we have to know certain values of the different terminologies related to tangent cams and roller follower. Then only if we find the values of those terms, then only we can calculate the required accelerations or velocities. So adile discuss cheyina pole innathe question, okay, I'll read out the question once again. Just that question nodi vaika, sradhichu question kekkuva. Nammal ini initial karyam discuss cheyidiyana, still I'll read out the question once again. In a symmetrical tangent cam operating a roller follower, the least radius of cam is 30 mm and roller radius is 17.5 mm. Least radius of cam, which is nothing but the base circle radius, is given as 30 mm. So within the figure, R1 represents the base circle radius and the value is given as 30 mm, and the roller radius is 17.5 mm. Now look at the figure, the roller is here. ee figure same aanu, nammal initially varcha figure the same figure. The roller is shown here and the radius of the roller is marked as r2 and the value of r2 is given in the question as 17.5 mm. The angle of ascent is 75 degrees and the total lift is 17.5 mm. Angle of ascent, which is the angle of ascent basically? See, from here to here ee total angle ethrayana, this is angle of action, which is equal to 2 alpha. That means half of that one will be alpha. Alpha is an angle of ascent ennu parayunnu, and alpha is nothing but edana alpha ividun ividan varilla angle ividun ivda ee midpoint varilla central axis varilla angle ana alpha. So alpha is given as 75 degrees. Now what is alpha basically? Alpha is equal to sum of phi plus theta 1. Idu nammal ezhudiyanundalla അല്ലെ, ഫൈവ് പ്ലസ് തീറ്റ വൺ ആണ്, വിച്ച് ഇസ് ഗിവൺ ആസ് 75 degrees. ആൻഡ് ദ ടോട്ടൽ ലിഫ്റ്റ് ഈസ് 17.5 mm. ടോട്ടൽ ലിഫ്റ്റ് ഈസ് 17.5 mm ഗിവൺ. നൗ വാട്ട് ഈസ് ആക്ച്വലി ദ ടോട്ടൽ ലിഫ്റ്റ് ദാറ്റ് വി ഹാവ് ഇൻ ഡിസ്കസ്ഡ് യെറ്റ്? അതെന്താന്നുള്ളത് ഒരു സി ന്യൂമറിക്കൽ ചെയ്യുന്ന ഒരു വ്യക്തി സ്വയം മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. വാട്ട് ഈസ് ടോട്ടൽ ലിഫ്റ്റ്? ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ലിഫ്റ്റ് എന്താണ്, ബേസിക്കലി സ്ട്രോക്ക് ആണ് അല്ലെ.
അതിന്റെ ഇക്വേഷൻ ആണ് നമ്മൾ ആദ്യമായിട്ട് ഫോർമുലേറ്റ് ചെയ്ത ഡിസ്പ്ലേസ്മെന്റ് ഇക്വേഷൻ, x is equal to എന്നൊരു ഇക്വേഷൻ എഴുതുന്നത്. But this x is the general displacement that is not equal to the total x. Total x അല്ല ആ x കണ്ടുപിടിച്ചിരുന്നു. ഇത് ഇവിടെ നിന്ന് റോൾ ചെയ്ത് ഇങ്ങോട്ടേക്ക് പോകുന്നതിന്റെ ഇടയിൽ ഇന്റർമീഡിയറ്റ് ആയിട്ട് ദി സ്പെസിഫൈഡ് ലൊക്കേഷൻ, ആ ലൊക്കേഷനെ റിലേറ്റ് ചെയ്തിട്ടാണ് ദി ഫോർമുലേറ്റഡ് ആൻ ഇക്വേഷൻ ഫോർ x. So what is x? X is in turn the displacement or lift, but it is in the general terms. Specifically, adu maximum lift or total lift alla. So total lift is a separate value which is given as 17.5 millimeters. The speed of the cam is 600 rpm. Speed, cam in the speed 600 rpm. This is given only for finding out the angular velocity of the cam, which can be found out by 2 pi n by 60. You are asked to find out the acceleration of the follower at the beginning of the lift. Now, the lift begins at this point. ഇവിടെ നിന്നാണ് ലിഫ്റ്റ് ബിഗിൻ ചെയ്യുക. സോ യു ആർ ആസ്ക്ഡ് ടു ഫൈൻഡ് ഔട്ട് ദി ആക്സിലറേഷൻ അറ്റ് ദ ബിഗിനിങ് ഓഫ് ദി ലിഫ്റ്റ് കോമ ആൻഡ് വേർ ദ സ്ട്രെയിറ്റ് ഫ്ലാങ്ക് മെർജസ് ഇൻ ടു ദ സർക്കുലർ നോസ്. സ്ട്രെയിറ്റ് ഫ്ലാങ്ക് മെർജസ് ഇൻ ടു ദ സർക്കുലർ നോസ് ഈ പോയിന്റിൽ. സോ ആക്സിലറേഷൻ അറ്റ് ദ ബിഗിനിങ് ഓഫ് ദ ലിഫ്റ്റ്, സ്ട്രെയിറ്റ് ഫ്ലാങ്ക് മെർജസ് വിത്ത് ദ നോസ് ഓഫ് ദ സോറി നോസ് സർക്കിൾ ഈ പോയിന്റ് ആൻഡ് അറ്റ് ദ അപെക്സ് ഓഫ് ദ സർക്കുലർ നോസ്. സർക്കുലർ നോസിന്റെ അപെക്സിൽ ഈ മൂന്ന് പോയിന്റിലുള്ള ആക്സിലറേഷൻ ആണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അസ്യൂം ദാറ്റ് ദർ ഈസ് നോ ഡ്വൽ ബിറ്റ്വീൻ അസെന്റ് ആൻഡ് ഡിസെന്റ്. അസെന്റ് കഴിയുമ്പോഴും ഡിസെന്റ് തുടങ്ങുന്നതിന് മുന്നേയും ജനറലി നമ്മൾ എടുക്കുന്ന ഒരു ഡ്വൽ പീരീഡ്, ആ ഡ്വൽ പീരീഡ് ഇല്ല എന്ന് അസ്യൂം ചെയ്യാനാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഗിവൺ വാല്യൂസ് നമ്മൾ എഴുതി വെച്ചു. നിങ്ങൾക്ക് മൂന്ന് ആക്സിലറേഷന്റെ വാല്യൂസ് ആണ് അല്ലെ, ആക്സിലറേഷൻ വാല്യൂസ് ആസ്റ്റ് ഫൈൻഡ് ഔട്ട്. രണ്ട് ആക്സിലറേഷൻ എന്താണ്? രണ്ടെണ്ണം റിലേറ്റഡ് ടു ഫ്ലാങ്ക് ആണ്. ഒന്ന് ബിഗിനിങ് ഓഫ് ദി ലിഫ്റ്റ്, ബിഗിനിങ് ഓഫ് ദി ലിഫ്റ്റ് ഫ്ലാങ്ക് റീജിയനിലാണ് തുടങ്ങുന്നത്. അടുത്ത ഫ്ലാങ്ക് മെർജസ് വിത്ത് ദി നോസ് ആണ് എന്താ ഫ്ലാങ്ക് എൻഡ് ചെയ്യുന്ന സ്ഥലത്ത്. സോ രണ്ട് ആക്സിലറേഷൻ ഇക്വേഷൻ ഫ്ലാങ്കുമായി റിലേറ്റ് ചെയ്ത് നമ്മൾ കണ്ടുപിടിച്ച ആക്സിലറേഷൻ ഇക്വേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. മൂന്നാമത്തെ ദി അപെക്സ് ഓഫ് ദി നോസ് എന്ന് പറഞ്ഞാൽ ദി ഇക്വേഷൻ റിലേറ്റഡ് ടു നോസ് സർക്കിൾ റീജിയൻ, ദി ആക്സിലറേഷൻ ഇക്വേഷൻ വിച്ച് ഈസ് റിലേറ്റഡ് ടു കണക്ടഡ് ടു ദ നോസ് സർക്കിൾ റീജിയൻ. സോ ഓൾ ടുഗദർ യു ഹാവ് ടു യൂസ് ത്രീ ഇക്വേഷൻസ് ഫോർ ആക്സിലറേഷൻ. Now, നിങ്ങൾ ഇന്നലെ എഴുതി വെച്ച ആക്സിലറേഷൻ ഇക്വേഷൻ നോക്കുക. Look at the equations. What are the terms that are required for finding out the acceleration? ആ ടേംസ് ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് നോക്കുക. ഫോർ എക്സാമ്പിൾ, listen, see. Acceleration related to flange. Flange region ആയി ബന്ധപ്പെട്ട acceleration equation. എന്തായിരുന്നു acceleration equation? Flange region ആയി ബന്ധപ്പെട്ട acceleration equation. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് എഴുതാം. Acceleration A is equal to, what was the equation? Omega square R1 plus R2 into 2 minus cos square theta divided by cos cube theta. ഈ ഇക്വേഷനിൽ നമ്മൾ എഴുതിയത് ഓർമ്മയുണ്ടോ? So look, you are asked to find out ഈ ആക്സിലറേഷൻ ഉപയോഗിച്ചിട്ട് രണ്ട് വാല്യൂ എടുക്കുക. ഒന്ന് ആക്സിലറേഷൻ അറ്റ് ദ ബിഗിനിങ് ഓഫ് ദി ലിഫ്റ്റ്, രണ്ടാമത്തെ ആക്സിലറേഷൻ അറ്റ് ദ പോയിന്റ് വേർ ഫ്ലാങ്ക് മെർജസ് വിത്ത് ദി നോസ്. നൗ ബിഗിനിങ് ഓഫ് ദി ലിഫ്റ്റിൽ ആക്സിലറേഷൻ കണ്ടുപിടിക്കണമെങ്കിൽ ബിഗിനിങ് ഓഫ് ദി ലിഫ്റ്റിൽ വാട്ട് ഈസ് ദ വാല്യൂ ഓഫ് തീറ്റ, വാട്ട് വാസ് ദ വാല്യൂ ഓഫ് തീറ്റ? തീറ്റ ഷുഡ് ബി ഈക്വൽ ടു സീറോ. ഇനി തീറ്റ എന്തായിരുന്നു ആക്ച്വലി ഫിഗറിൽ? ഫിഗർ ഒന്ന് നന്നായിട്ട് ഓർമ്മിച്ചെടുത്താൽ ഇവിടെ നമ്മൾ ഇന്റർമീഡിയറ്റ് ആയിട്ട് പൊസിഷൻ വരച്ചിരുന്നു അല്ലെ റോളർ കോളറിന്റെ. ഈ സെന്റർ ഇവിടെയായിട്ട് ജോയിൻ ചെയ്താൽ ഇത് മേക്ക് ചെയ്യുന്ന ആംഗിൾ ആയിരുന്നു തീറ്റ. ഈ ആംഗിളിനാണ് നമ്മൾ തീറ്റ എന്ന് പറഞ്ഞത് ഡെറിവേഷൻ ചെയ്യുന്ന സമയത്ത് അല്ലെ, തീറ്റ. സോ ആക്സിലറേഷൻ അറ്റ് ദ ബിഗിനിങ് ഓഫ് ദ ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ദിസ് തീറ്റ, ഈ ആംഗിൾ. ഇത് ഫൈ എന്താണ്? ഫൈ ഈ ആംഗിൾ ആണ്. ഫൈയും തീറ്റയായിട്ട് കൺഫ്യൂസ് ചെയ്യാൻ പാടില്ല. ദിസ് ആംഗിൾ തീറ്റ, ഇവിടെയുള്ള ആംഗിൾ തീറ്റ ഷുഡ് ബി ഈക്വൽ ടു സീറോ അല്ലെ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? So theta and the value 0 to go to the if you substitute all other values you can find out the value of acceleration. In substituting all other terms in the sense, what are the required terms other than theta in this equation? One omega, omega you can find out directly from the value of n. Second, r1 and r2, r1 and r2 given aanu. Yes, r1 araya r2 araya rendu arayalo. So directly first acceleration value kandu pidikkam. Now
രണ്ടാമത്തെ ചോദ്യം എന്താ? ആക്സിലറേഷൻ അറ്റ് ദ പോയിന്റ് വേർ ഇത് രണ്ടും മെർജ് ചെയ്യുന്നത് അല്ലെ, അത് ഈ പോയിന്റ് ആണ്. ഈ പോയിന്റിലെ ആക്സിലറേഷൻ കണ്ടുപിടിക്കണമെങ്കിൽ വാട്ട് ഈസ് ദ ചേഞ്ച് ദാറ്റ് യു ഹാവ് ടു ഗിവ് ഇൻ ദിസ് ഇക്വേഷൻ? എന്ത് ചേഞ്ച് ആണ് വരുത്തേണ്ടത് പറ. വെരി ഗുഡ്. ഇവിടെ ജനറൽ ഇക്വേഷൻ വി റിട്ടൺ വി റോട്ട് വിത്ത് റെസ്പെക്ട് ടു തീറ്റ അല്ലെ, ആ തീറ്റ സീറോ ആക്കുമ്പോൾ കണ്ടീഷൻ ഇവിടെയായി. വെൻ ദാറ്റ് തീറ്റ റീച്ചസ് ഫൈവ്, ഫൈവ് എന്ന വാല്യൂ, വാട്ട് ഈസ് ഫൈവ്? ഇതുമായി റിലേറ്റ് ചെയ്ത് അല്ലെ, ഫൈവ് എന്ന് പറഞ്ഞാൽ മാക്സിമം ലെവൽ, ഫ്രാങ്കിന്റെ എൻഡ് വരെത്തുമ്പോഴാണ് ആംഗിൾ ഫൈവ് ആണ്. സോ ഇഫ് യു റീപ്ലേസ് തീറ്റ വിത്ത് റെസ്പെക്ട് ഫൈവ് യു ക്യാൻ ഫൈൻഡ് ഔട്ട് ദി ആക്സിലറേഷൻ വാല്യൂ. ബട്ട് ഇൻ ഓർഡർ ടു ഹാവ് റീപ്ലേസിംഗ് തീറ്റ വിത്ത് ഫൈവ്, ഫൈവിന്റെ വാല്യൂ എന്താണെന്ന്, ഫൈവ് നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. സോ ഫൈവ് കണ്ടുപിടിക്കണം. ഇപ്പൊ രണ്ട് വാല്യൂ ഫൈവ് കിട്ടിയ രണ്ട് വാല്യൂ കിട്ടി. നൗ തേർഡ് ക്വസ്റ്റൻ എന്താ, യു ആർ ആസ്ക്ഡ് ടു ഫൈൻഡ് ഔട്ട് ദി ആക്സിലറേഷൻ അറ്റ് ദ അപെക്സ് ഓഫ് ദ നോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപെക്സ് ഓഫ് ദ നോസ് എന്ന് പറഞ്ഞാൽ നോസ് റീജിയൻ ആക്സിലറേഷൻ ഇക്വേഷൻ അല്ലേ, ആ ഇക്വേഷൻ നമ്മൾ ഇന്നലെ എഴുതി വെച്ചത് ഓർമ്മയുണ്ടോ? ആ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട് നിങ്ങൾ, ഞാൻ എഴുതാൻ പറഞ്ഞു നിങ്ങൾ. എന്തായിരുന്നു ഇക്വേഷൻ? ഒമേഗ സ്ക്വയർ ആർ മൾട്ടിപ്ലൈഡ് ബൈ കോസ് തീറ്റ വൺ പ്ലസ് എൽ സ്ക്വയർ ആർ കോസ് ടു തീറ്റ വൺ, അങ്ങനെ പോകുന്നൊരു ഇക്വേഷൻ ആണ്. ഓർമ്മയുണ്ടോ ആ ഇക്വേഷൻ? നോക്കൂ. സോ ആ നോസ് റീജിയണിലെ ആക്സിലറേഷൻ കണ്ടുപിടിക്കണ്ടെങ്കിൽ ആ ഇക്വേഷനിൽ ആവശ്യമുള്ള ടേം എന്താ? ആർ എന്ന് പറഞ്ഞ ടേം വേണം അല്ലെ, ആർ എന്ന് പറഞ്ഞ ടേമിന്റെ വാല്യൂ വേണം വേണ്ടേ? വാട്ട് ഈസ് ആർ? ആർ എന്ന് പറഞ്ഞാൽ സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് ആണല്ലേ. ഈസ് ആർ ഗിവൺ ഇൻ ദ ക്വസ്റ്റ്യൻ? നോ. ആർ നമുക്കറിയില്ല. തീറ്റ വണ്ണിന്റെ വാല്യൂ ആണ്. വാട്ട് ഈസ് തീറ്റ വൺ? ഇതാണ് തീറ്റ വൺ അല്ലെ. ഈസ് ഇറ്റ് ഗിവൺ ഇൻ ദ ക്വസ്റ്റ്യൻ? അറിയില്ല. തീറ്റ വൺ തന്നിട്ടുണ്ടോ? ഇല്ല. ബട്ട് ടോട്ടൽ ആംഗിൾ ആൽഫ വന്നിട്ടുണ്ട് അല്ലെ. ആൽഫ ഈസ് ഇവിടെ 75 ഡിഗ്രി. സോ നൗ ഇഫ് യു ഫൈൻഡ് ഔട്ട് ആംഗിൾ ഫൈവ് ആൻഡ് സബ്സ്ട്രാക്ട് ദാറ്റ് ഫൈവ് ഫ്രം ആൽഫ യു വിൽ ഗെറ്റ് വാട്ട്? തീറ്റ വൺ. സോ തീറ്റ വൺ നമുക്ക് കണ്ടുപിടിക്കണം, ഫൈവ് കണ്ടുപിടിക്കണം. വാല്യൂ ഓഫ് ആർ യു ഹാവ് ടു ഫൈൻഡ് ഔട്ട്. എൽ എന്ന് പറഞ്ഞ ടേം ഉണ്ട്. ദ ടേം എൽ ഈസ് ഇൻ ദർ ഇൻ ദ ഇക്വേഷൻ. വാട്ട് ഈസ് എൽ? എൽ ഈസ് ദിസ് വൺ. ഈ ഡിസ്റ്റൻസ് ആണ് ആർ ത്രീ പ്ലസ് ആർ ടു. So, if you are required to find out the value of L, then you should have the values of R3 and R2. R2 are radius of roller. What is R3? Radius of no circle. That's what we don't know. So, ultimately, what I'm saying is, to solve such a question, such a numerical, where you are required to find out the accelerations, you have to basically find out the different terms connected to the geometry of the cam. ക്യാമിന്റെ ജോമെട്രിയെ ബന്ധപ്പെട്ടുള്ള പല ടേമുകളും നമ്മൾ കണ്ടുപിടിച്ചാൽ ഇങ്ങനത്തെ ഒരു ന്യൂമറിക്കൽ ചെയ്യാൻ പറ്റും. അത് ഏത് രീതിയിലുള്ള ന്യൂമറിക്കൽ ആയാലും നമുക്ക് ബേസിക്കലി ക്യാമിന്റെ ജോമെട്രിയിലെ ടേംസ് കണ്ടുപിടിക്കണം. സോ ഡിഫറെന്റ്, അതായത് ഇൻ ജനറൽ നമുക്ക് ആവശ്യമുള്ള ക്യാം ജോമെട്രിയിലെ ടേംസ് ഇതൊക്കെയാണ്. ഈ ടേമുകളാണ് നമുക്ക് ബേസിക്കലി ആവശ്യം. ഇത് നിങ്ങൾ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? Okay, fine. So അങ്ങനെയാണെങ്കിൽ now let us start finding out these terms. ഈ ടേംസ് എല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് we'll go on calculating the accelerations. How are we going to find out these terms? ഈ ടേമിന്റെ എല്ലാം കാര്യം എങ്ങനെ എടുത്ത് നോക്കാം. അതിനു മുന്നേ ആദ്യം ഇത് കണ്ടുപിടിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് you have to understand what is total list. ഇങ്ങനത്തെ ന്യൂമറിക്കൽ എപ്പോഴും തരുന്ന ഒരു ടേമാണ് ടോട്ടൽ ലിസ്റ്റ്. What is total list? That you have to initially understand. See, suppose if this is a base circle, this is a base circle on the side. Okay. And for a general cam, you have a general shape of cam. Sadharana nammal varakkunna disc cam, radial cam. In this case, suppose if you have a follower, you have a knife edge follower. ഒരു ക്യാം ഉണ്ട്, ഇവിടെ ഒരു നൈഫ് എഡ്ജ് ഫോളോവർ ഉണ്ട്.
Now, if this can is having an anti-clockwise rotation, it is in the fundamental basic question. Now, when this starts rotating, what happens to the follower? Follower മുകളിലേക്ക് പോവില്ലേ? അല്ലേ? സോ ഫോളോവർ മുകളിലേക്ക് പോകുമ്പോൾ ദാറ്റ് മീൻസ് ഇറ്റ് സ്റ്റാർട്ട്സ് ഇറ്റ് ലിഫ്റ്റിംഗ് ഇറ്റ്സെൽഫ് അപ്പ്. സോ ബിഗിനിങ് ഓഫ് ലിഫ്റ്റ് സംഭവിക്കുന്നത് ഇവിടെ നിന്നാണ് അല്ലേ? ഈ പോയിന്റിൽ നിന്നല്ലേ ലിഫ്റ്റ് സംഭവിക്കുന്നത്? ദിസ് ഇസ് ദ ബേസിക് പൊസിഷൻ ഓഫ് ദ ഫോളോവർ. വെൻ ദിസ് സ്റ്റാർട്ട്സ് റൊട്ടേറ്റിംഗ് ഇൻ ദ ആംഗിൾ ആന്റി ക്ലോക്ക്വൈസ് ഡയറക്ഷൻ, ദ ലിഫ്റ്റ് സ്റ്റാർട്ട്സ് ഫ്രം ഹിയർ. ഇവിടെ നിന്ന് ലിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇത് കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. ഞാനിത് കളർ ചേഞ്ച് ചെയ്ത് വരട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ ബേസ് സർക്കിൾ ഇതേപോലെ തന്നെയാവും. ബേസ് സർക്കിൾ ലിഫ്റ്റ് ചെയ്ത് ഈ ക്യാൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ ആഫ്റ്റർ എ പോയിന്റ് ഓഫ് ടൈം ഈ ക്യാം ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമല്ലോ. ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് വാട്ട് ഹാപ്പൻസ് ടു ദ ഫോളോവർ? ഫോളോവർ ഈ പൊസിഷനിലേക്ക് തന്നെ വന്നിരിക്കുക അല്ലേ? കാരണം ഫോളോവർ ഗോസ് അപ്വേർഡ്സ്, ഫർദർ അപ്വേർഡ്സിലേക്ക്. ഇത് ഇവിടുന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വരും, ഫോളോവർ ഇങ്ങോട്ടേക്ക് വരും. സോ ഇതാണ് ഇതിന്റെ മാക്സിമം പൊസിഷൻ അല്ലേ? ഈ ക്യാം വെൻ ഇറ്റ്സ് സ്റ്റിൽ റൊട്ടേറ്റ്സ് ഇൻ ദ സെയിം ഡയറക്ഷൻ, ഇത് പിന്നെ താഴോട്ടേക്കല്ലേ വരുക അതെ അല്ലേ? സോ ടോട്ടൽ ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഏതാണ്, എന്താണ് ഫോളോവർ ഈ പൊസിഷനിൽ നിന്ന് ഈ പൊസിഷനിൽ നിന്ന് അല്ലെ ടോട്ടൽ ലിഫ്റ്റ്? യെസ് സർ യെസ് സർ അല്ലേ? സോ ഈ റീജിയൻ ആണ് ബേസിക്കലി ടോട്ടൽ ലിഫ്റ്റ്. ഇത് ആദ്യം മനസ്സിലാക്കണം ഈ കൺസെപ്റ്റ്. എന്താണ് ഈ കൺസെപ്റ്റിന്റെ സിഗ്നിഫിക്കൻസ് എന്ന്? ടോട്ടൽ ലിഫ്റ്റിന്റെ ഡിസ്റ്റൻസ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഇതാണ് ആ ഡിസ്റ്റൻസ്. ദിസ് ഈസ് ദ ഡിസ്റ്റൻസ്. ആൻഡ് വാട്ട് ഈസ് ദിസ് ഡിസ്റ്റൻസ്? ഇസ് ദ ഡിസ്റ്റൻസ് ഫ്രം ദ ബേസ് സർക്കിൾ അല്ലേ? ക്യാമിന്റെ ബേസ് സർക്കിളിൽ നിന്ന് ക്യാമിന്റെ നോസിന്റെ ടിപ്പ് വരെയുള്ള ഡിസ്റ്റൻസ് അല്ലേ ഇത്? യെസ് യെസ്. സോ നമുക്ക് ഈ ക്വസ്റ്റനിൽ ടോട്ടൽ ലിഫ്റ്റ് വന്നിട്ടുണ്ട്. സോ വാട്ട് ഈസ് ബേസിക്കലി ടോട്ടൽ ലിഫ്റ്റ്? The given total is no randa. It starts from here. Like, now come back to this figure. E point in the start here, the E point where you have a total lift. There is a total lift. Yes, sir. What is the total lift? Yes, sir. Okay. So, this figure is the total lift. Just for your understanding purpose, I am arching it. വാട്ട് ഈസ് ടോട്ടൽ ലിഫ്റ്റ്? ടോട്ടൽ ലിഫ്റ്റിന്റെ കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുന്നത്. സോ കമ്മിങ് ബാക്ക് ടു അവർ ഒറിജിനൽ ഫിഗർ, വി ക്യാൻ ഫോർമുലേറ്റ് ടോട്ടൽ ലിഫ്റ്റ്. സപ്പോസ് ഇഫ് ഐ റൈറ്റ് ടോട്ടൽ ലിഫ്റ്റ് ആസ് ടി ഐ, ടോട്ടൽ ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ദ ഡിസ്റ്റൻസ് ഐ ക്യാൻ റൈറ്റ്. എങ്ങനെ ഈ ഡിസ്റ്റൻസ് ഒക്കെ എഴുതാൻ പറ്റുക എന്ന് ആലോചിച്ച് നോക്കാം. ഇവിടുന്ന് ഇവിടെ മുതൽ ഇവിടെ വരെ ഉണ്ട് അല്ലെ, ഇത്രയും ഡിസ്റ്റൻസ് എന്താണ്? ദിസ് ഈസ് ആർ ത്രീ. ഈ ഡിസ്റ്റൻസ് ആർ ത്രീ അല്ലേ? അല്ലേ? ഇവിടെ വരെ ഉണ്ട്. വാട്ട് ഈസ് ദിസ് മച്ച് ഡിസ്റ്റൻസ്? ആർ വൺ അല്ലേ? ആർ ത്രീ പ്ലസ് ആർ മൈനസ് ആർ വൺ. ഇങ്ങനെ എഴുതിക്കൂടെ? ഇവൺ ക്വസ്റ്റ്യൻ എന്താ? ടോട്ടൽ ലിസ്റ്റ് ഈസ് 17.5. സോ ദിസ് ഈസ് ഈക്വൽ ടു ആർ ത്രീ പ്ലസ് ആർ അറിയില്ല, R1 എനിക്ക് അറിയാം. വാട്ട് ഈസ് ആർ വൺ? ആർ വൺ എന്താ? 30 അല്ലേ? റേഡിയസ് ഓഫ് ബേസ് സർക്കിൾ ഈസ് ഗിവൻ ആസ് 30. സോ നൗ ഈ 30 ഇങ്ങോട്ട് കൊണ്ടുപോയാൽ 47.5 ആവും അല്ലേ? ആർ ത്രീ ഇങ്ങോട്ട് പോയാൽ മൈനസ് ആർ ത്രീ ഈസ് ഈക്വൽ ടു ആർ. ഇങ്ങനെ എഴുതിക്കൂടെ? ആറിന് ആർ ത്രീന്റെ ടേമിൽ ഒരു ഇക്വേഷൻ ആക്കി എഴുതി. ദാറ്റ് ഇസ് ദി ഇക്വേഷൻ നമ്പർ വൺ. എഴുതാലോ? എഴുതിക്കൂടെ? യെസ് സർ സർ. ഈ ഇക്വേഷൻ ഒന്ന് നോട്ട് ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് എഴുതും, പെട്ടെന്ന് എഴുതും. ഏത് ടാൻജന്റ് ക്യാം റോളർ ഫോളോ എന്ന ക്വസ്റ്റ്യൻ ആയാലും ടോട്ടൽ ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കൺസെപ്റ്റ് ആണ്. നോസ് സർക്കിളിന്റെ ഒരു എൻഡ് മുതൽ, സോറി, ബേസ് സർക്കിളിന്റെ ഈ എൻഡ് മുതൽ നോസ് സർക്കിളിന്റെ മറ്റേ എൻഡ്. ദാറ്റ് ഈസ് ദ ഡിസ്റ്റൻസ് വിച്ച് വിൽ ബി
or which should be taken as a total list, always that will remain same. ഈ ഫോർമുല ബൈ ഹാർട്ട് ചെയ്യണ്ട, ഓൺലി അണ്ടർസ്റ്റാൻഡ് ദിസ് ഡിസ്റ്റൻസ്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാല് ഇഫ് യു റെഫർ ഡിഫറെന്റ് ടെക്സ്റ്റ് ബുക്സ് ദ ടെർമിനോളജീസ് വിൽ ബി ഡിഫറെന്റ്. കൺസെപ്റ്റ് സെയിം ആയിരിക്കും, ടെർമിനോളജീസ് ഡിഫറെന്റ് ആയിരിക്കും. സോ ഓൾവേസ് അണ്ടർസ്റ്റാൻഡ് ദി കൺസെപ്റ്റ്. ഒന്നുകിൽ നിങ്ങൾ ഇതേ ടെർമിനോളജി ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ ഏതാ റെഫറൻസ് ടെക്സ്റ്റ് നോക്കുന്ന ആ ടെക്സ്റ്റ് ബുക്കിലെ ടെർമിനോളജി ഉപയോഗിക്കുക, ഫ്ലെക്സിബിൾ ആക്കി വെക്കുക. അതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് മനസ്സിലാക്കാൻ, ഇതാണെങ്കിൽ ഇത് മനസ്സിലാക്കാനുള്ള ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. ഇത് എഴുതി വെച്ചോ. Yes, sir. Yes, sir. Okay. Now, ഇപ്പൊ നമുക്ക് ആർ ഈസ് ഈക്വൽ ടു ആർ ത്രീ ടേമിൽ വി ഹാവ് വൺ ഇക്വേഷൻ. ഇനി ലുക്ക് അറ്റ് ദിസ് ഫിഗർ കെയർഫുള്ളി. ഈ ഫിഗർ ഞാൻ ജസ്റ്റ് ഒന്ന് റീക്രിയേറ്റ് ചെയ്യുന്നു, ചെറുതായിട്ടൊന്ന് മാറ്റി വരും. ബേ സർക്കിൾ ഇവിടെ ഉണ്ട്, വെറുതെ ഒന്ന് ഞാൻ മാറ്റി വരും. ഇവിടെ എന്റെ ഇത് സെന്റർ പോയിന്റ് ബി ആണ്. നൗ ലെറ്റ് ദിസ് പോയിന്റ് ഈ പോയിന്റ് ആൻഡ് ഇ ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഇ ആണ്, ഈ സെന്റർ പോയിന്റ് ഒ ആണ്, ഈ സെന്റർ പോയിന്റ് കെ ആയിട്ടുണ്ട്. ഓക്കെ, ഈ ഡിസ്റ്റൻസ് വാട്ട് ഈസ് ഓഇ? ഓഇ എന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് എന്താ? ദിസ് ഈസ് ഈക്വൽ ടു ആർ അല്ലേ? And what is B? B is nothing but R2. B R2. Now suppose and this angle is nothing but alpha. The total angle is alpha. Angle of ascent is normal, right? From this point, what is the center point? This edge is there, this flange is there, this straight flange. ഈ സ്ട്രെയിറ്റ് ഫ്ലാങ്കിന് പാരലൽ ആയിട്ട് ഒരു ലൈൻ സെഗ്മെന്റ് ഞാൻ ഈ റേഡിയസ് വരയ്ക്കാം. ഇത് രണ്ടും പാരലൽ ലൈൻസ് ആണ്, ഇതിന് പാരലൽ ആയിട്ട് ഒരു ലൈൻ സെഗ്മെന്റ് ഇങ്ങോട്ട് എടുത്തു. ഇവിടെ ഇത് പെർപെൻഡിക്കുലർ ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതും പെർപെൻഡിക്കുലർ ആയിരിക്കുമല്ലോ, ആയിരിക്കൂലേ? ആയിരിക്കില്ലേ? ഈ പോയിന്റ് ഞാൻ പി എന്ന് കൊടുക്കുന്നു. So what will be OP? OP endarikum, OP will be nothing but OE minus PE alle, OE minus PE. OP nu parna OE minus PE alle. P nu parna enda? P nu parna ee distance alle, ide distance alle P nu parna alle. Alle Yes, sir. So yes, sir. P is yes, nothing sir. But what? Radius of no circle is sir. This is R3. So OP and varna, this is nothing but OE R1 minus R3. Hello? Yes, sir. So, ഡിസ്റ്റൻസ് ഒ ടു കെ എന്താ? ഒ ആൻഡ് കെ ന്റെ ഇടയിലെ ഡിസ്റ്റൻസ് നതിങ് ബട്ട് ആർ. സെന്റർ സെന്റർ ഡിസ്റ്റൻസ് ആർ ആണ്. നൗ സപ്പോസ് ഫ്രം ട്രയാങ്കിൾ, റൈറ്റ് ട്രയാങ്കിൾ ആണ് ഒ പി കെ. ഈ റൈറ്റ് ട്രയാങ്കിൾ ഒ പി കെ ആണ്. ആ റൈറ്റ് ഡൗൺ കോസ് ആൽഫ. കോസ് ആൽഫന്റെ ഇക്വേഷൻ എഴുതുക, എങ്ങനെ എഴുതുക ഞാൻ? ഓപ്പോസിറ്റ്, സോറി, അഡ്ജസൻറ് സൈഡ്, അഡ്ജസൻറ് സൈഡ് എന്ന് പറഞ്ഞാൽ ഒ പി ഡിവൈഡഡ് ബൈ ദി ഹൈപ്പോട്ടനിയൂസ് ആണ്. ഹൈപ്പോട്ടനിയൂസ് വാട്ട്? cos alpha 75, alpha 75 also, r into cos 75
is equal to what is R1? R1 question ഇല്ല തന്നിട്ടില്ല. R1 30 അല്ലേ? 30 അല്ലേ? Yes. 30 minus R3. കിട്ടൂലേ? ഇത്രയും എടുത്ത് ഈ ഇക്വേഷൻ എടുത്ത് ഇത് കാണിക്കും. ഇത് നിനക്ക് ഒന്നുകിൽ ഈ ഫിഗർ തന്നെ കാണിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് വെറുതെ റഫായിട്ട് വരച്ചിട്ട് കാണിക്കണം. ഇത് കാണിക്കും. പെട്ടെന്ന് എഴുതി, പെട്ടെന്ന് എഴുതിയത്. ഈ ട്രയാംഗിൾ ഒ പിക്ക് എങ്ങനെയാ കിട്ടുന്നതെന്നുള്ള കാണിക്കണേ ഫിഗറിൽ. ഇന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ ഫ്ലാഗിന് പാരലൽ ആയിട്ട് ഈ സെന്റർ പോയിന്റ് ഈ റേഡിയസിലേക്ക് ഒരു ലൈൻ വരച്ചു. അത്രയും ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ചെയ്തത്. പറയട്ടെ, ഈ ഒരു ഇക്വേഷൻ നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ തൊട്ട് മുന്നേ എഴുതിയ വേറെ ഇക്വേഷൻ ഉണ്ട് അല്ലേ? ഇക്വേഷൻ നമ്പർ 1 എന്ന് എഴുതി. 47.5 മൈനസ് എന്തായിരുന്നത്? ആർ ത്രീ അല്ലേ? ഇസ് ഈക്വൽ ടു ആർ അല്ലേ? ഇങ്ങനൊരു ഇക്വേഷൻ ഉണ്ടായിരുന്നു. ഇതിന് ഇക്വേഷൻ നമ്പർ 1 ആയിട്ടാണ് ഉള്ളത്. സോ ഇഫ് സപ്പോസ് ദിസ് ഈസ് ഇക്വേഷൻ നമ്പർ 2, ഇക്വേഷൻ 2 ആണ്. സബ്സ്റ്റിറ്റ്യൂട്ട് 1 ഇൻ 2. ഇക്വേഷൻ നമ്പർ 1 2 ഇട്ടാൽ എന്താവും? ആറിന്റെ വാല്യൂ നമുക്ക് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് 47.5 മൈനസ് ആർ 3 മൾട്ടിപ്ലൈഡ് ബൈ കോസ് 75 will give you 30 minus R3. So, this equation is having only one unknown, which is R3. This equation നമുക്ക് ആർ ത്രീന്റെ വാല്യൂ കണ്ടുപിടിച്ചു. So, if you found out R3 from equation 1, you can obtain value of R. R3 ന്റെ വാല്യൂ കിട്ടി. R3 ന്റെ വാല്യൂ ഇക്വേഷൻ 1 ൽ ഇട്ടാൽ R കിട്ടൂലേ? R1 ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, R2 ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, R3 നമ്മൾ കണ്ടുപിടിച്ചു, R നമ്മൾ കണ്ടുപിടിച്ചു. ബേസിക് ജോമെട്രി എല്ലാം ആയില്ല. R3 R2 അറിയാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇനി L കണ്ടുപിടിച്ചു. സോ ദ ടേംസ് റിലേറ്റഡ് ടു ദ ജോമെട്രി ഓഫ് ദ ക്യാൻ ആ ഡിസ്റ്റൻസ് ടേംസ് മുഴുവൻ നമ്മളിപ്പോ കണ്ടുപിടിച്ചു. ഇനി ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടി രണ്ട് കാര്യം കൂടി നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്. ദാറ്റ് ദോസ് തിങ്സ് ആർ ഫൈ ആൻഡ് തീറ്റ 1. ഇത് രണ്ടും കൂടി നമുക്ക് കണ്ടുപിടിക്കാം.
ഇതും കൂടി കണ്ടുപിടിച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഈ ന്യൂമറിക്കൽ സോൾവ് ചെയ്യാം. ഇത് എഴുതി നോക്ക്. എഴുതിയോ? Yes, sir. Yes, sir. വീണ്ടും നമുക്ക് ഫൈ എൻ തിരിക്കാനാണ് എടുക്കുന്നത്. ഞാൻ ഈ ഫിഗറിൽ തന്നെ മാർക്ക് ചെയ്യട്ടെ. ഈ ഫിഗറിൽ തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ ഒരു ലൈൻ വരച്ചിരുന്നു ഈ പോയിന്റിൽ നിന്ന് ഫ്ലാഗിന് പാരലൽ ആയിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചിരുന്നു. ഇവിടെ നമുക്ക് പി എന്ന് പറഞ്ഞ പോയിന്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ. മനസ്സിലാവുന്നുണ്ടോ? സെഗ്മെന്റ് വേണ്ട. ഈ ഡിസ്റ്റൻസ് ആർ ത്രീ ആയി, ഈ ആംഗിള് ദിസ് ഈസ് ഫൈ, ഈ പോയിന്റ് ഞാൻ ഇ എന്ന് മാർക്ക് ചെയ്യുന്നു. നമ്മൾ വൈ വി ആർ ഡൂയിങ് ദി ഡെറിവേഷൻസ് റിലേറ്റഡ് ടു ദിസ് വൺ, നമ്മൾ ഈ സെന്റേഴ്സ് ജോയിൻ ചെയ്യുന്ന ഒരു സെഗ്മെന്റ് വരച്ചിട്ടുണ്ട്. ഈ സ്ട്രെയിറ്റ് ലൈൻ എന്താണ്? ദിസ് സ്ട്രെയിറ്റ് ലൈൻ ഈസ് നത്തിങ് ബട്ട് പാരലൽ ടു ദിസ് ഫ്ലാഗ്. ഈ ഫ്ലാഗിന് പാരലൽ അല്ല, ഫ്ലാഗിന് പാരലൽ അല്ല. ഈ ഒരു ഇതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ അഡീഷണൽ രണ്ടാമത് വരച്ച ഫിഗറിൽ ഏതെങ്കിലും ഒരു ഫിഗറിൽ മാർക്ക് ചെയ്ത് നോക്കി. Can you tell me how will you find out phi and theta on adha engane kandupidikkum para adum kodi kandupidicha direct idinde accelerations kandupidikkum engane kandupidikkum triangle bbo nu tan phi edutha triangle OBD. OBD, okay. Triangle OBD. Triangle OBD. ഇല്ല ഏതാ എടുക്കണ്ട? tan phi. Okay. tan phi എടുത്താൽ എങ്ങനെയാ? tan phi എങ്ങനെ എടുക്കാം? DB divided by R1 plus R2. DB divided by OB ആണ് വരുന്നത്. DB divided by OB എന്ന് പറഞ്ഞാൽ R1 plus R2 ആണ്. Okay. ഇനി എങ്ങനെ കണ്ടുപിടിക്കാം? ഡി ബി അറിയണ്ടേ? ഡി ബി അറിയോ? ഡി ബി അറിയാം.
ഡിബി ആർ. അല്ല ഡി ബി, ആർ ഈ ഡിസ്റ്റൻസ് ആണ്. ഈ ഡിസ്റ്റൻസ് സെപ്പറേറ്റ് ആണ്. ഇതെന്താണ്, ഫ്ലാഗിന് പാരലലാണ്. ഇത് സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് ആണ്, ആർ അല്ല ഡി ബി. ഇവിടെ ചെയ്യേണ്ടത്, നമ്മൾ തൊട്ട് മുന്നേ വരച്ചൊരു ഫിഗർ ഉണ്ടായിരുന്നു, ഇതും ഇതും കൂടി ജോയിൻ ചെയ്തൊരു ഫിഗർ ഉണ്ട് അല്ലെ. ഇവിടെ പി എന്ന് പറഞ്ഞ പോയിന്റ് ഇടുന്ന ഒരു ഫിഗർ ഉണ്ടായിരുന്നില്ലേ. ഓക്കെ, ഗോ ബാക്ക് ടു ദാറ്റ് ട്രയാംഗിൾ. ട്രയാംഗിൾ ഒ പി കെ ലേക്ക് തിരിച്ചു പോകാം. If you are able to find out the distance PK, PK is the distance under which I'll PK then you have a DB. Hello? Yes, sir. PK is already come into. And then it's time to take sin alpha. Sin alpha is the value. Sin alpha is the value. This total angle alpha is the opposite side by hypotenuse. Hello? പി കെ ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടനൂസ് എന്താ ഓക്കെ ആണ് അല്ലേ. ഇവിടെ അല്ലേ, സോ സൈൻ 75 ഈസ് ഈക്വൽ ടു വാട്ട്? പി കെ ഡിവൈഡഡ് ബൈ വാട്ട് ഈസ് ഓക്കെ? ഓക്കെ എന്ന് പറഞ്ഞാൽ ആർ അല്ലേ, ആർ നമ്മൾ കണ്ടുപിടിച്ചില്ലേ. ഇതിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? യു ക്യാൻ ഫൈൻഡ് ഔട്ട് പി കെ. പി കെ കിട്ടും അല്ലേ. പി കെ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? പി കെ ഈസ് ഈക്വൽ ടു ഡി ബി അല്ലേ. പി കെ ഡി ബി ഒന്നല്ലേ. വെൻ യു ഫൈൻഡ് ഔട്ട് പി കെ ആൻഡ് ഡി ബി സബ്സ്റ്റിറ്റ്യൂട്ട് ദാറ്റ് വാല്യൂ ഹിയർ. ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? 5 കിട്ടൂലേ? വാല്യൂ 5 കിട്ടൂലേ? ഫൈവ് കിട്ടിക്കഴിഞ്ഞാൽ ഹൗ വിൽ യു ഫൈൻഡ് ഔട്ട് തീറ്റ 1? ഫൈവ് കിട്ടിയ തീറ്റ 1 എങ്ങനെ കണ്ടുപിടിക്കുക? ആൽഫ മൈനസ് 5 ചെയ്താൽ തീറ്റ 1 കിട്ടും. സോ ഇഫ് യു ഒബ്ടെയിൻ 5 ആൻഡ് തീറ്റ 1, ദെൻ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് എല്ലാ ആക്സലറേഷന്റെ വാല്യൂസും ഡയറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാം. കണ്ടുപിടിച്ചൂടെ? Yes, sir. Noting. Noting. Noting.